നേച്ചർ വിഷൻ മലയാളം ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മടമ്പ് വേദന അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദനയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു മാർഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇതൊരിക്കലും ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ മടമ്പ് വേദന പൂർണ്ണമായിട്ട് മാറാനുള്ള പ്രയോഗമല്ല. തൽക്കാലം നമുക്ക് അസഹ്യമായ വേദന വരുന്ന സമയത്ത് ആ വേദന പിടിച്ചു നിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രയോഗം മാത്രമാണ് മടമ്പ് വേദന അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന. എന്തുകൊണ്ടാണോ വന്നത് ആ കാരണത്തെ കണ്ടെത്തി വൈദ്യനിർദ്ദേശപ്രകാരം അത് മാറാനുള്ള ഒരു വഴി ഇതോടൊപ്പം സ്വീകരിക്കുകയും ചെയ്യുക. മടമ്പ് വേദന വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന വരുന്ന സമയത്ത് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഒരു പാത്രത്തിൽ അല്പം ചൂടുവെള്ളം എടുക്കുക, മറ്റൊരു പാത്രത്തിൽ തണുപ്പുള്ള വെള്ളവും എടുക്കുക. തണുപ്പുള്ള വെള്ളം എന്ന് പറയുമ്പോൾ അസഹ്യമായ തണുപ്പ് ഒന്നും ആവശ്യമില്ല, ചെറിയൊരു തണുപ്പുള്ള വെള്ളം, ചൂടുമുള്ള വെള്ളം. ആദ്യമായിട്ട് ചൂടുള്ള വെള്ളത്തിൽ രണ്ട് കാലും ഒന്നിറക്കി വെക്കുക. അല്പസമയം ഇവിടെ ഹോൾഡ് ചെയ്യുക, ഒരു ഏതാനും സെക്കൻഡുകൾ ഹോൾഡ് ചെയ്യുക. അത് കഴിഞ്ഞ് തണുപ്പുള്ള വെള്ളത്തിൽ കാല് ഇറക്കി വെക്കുക. ശേഷം വീണ്ടും ചൂടുള്ള വെള്ളത്തിലേക്ക്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പലതവണ ചെയ്യുക. ആ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇങ്ങനെ തുടരുക. അപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മടമ്പ് വേദന പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഈ പ്രയോഗം കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, ബൈ.